ഹലോ ഫ്രണ്ട്സ്, ടെക്നിക്കിൻ്റെ മലയാളം ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് ഹുവാവേ ഓണറിൻ്റെ ഏറ്റവും പുതിയ ബജറ്റ് ഓഫറിംഗ് ആയ ഓണർ 7A. അപ്പോൾ നമ്മൾ ഈ ചാനൽ ഓൾറെഡി ഓണർ 7C അൺബോക്സിങ്ങും ഹാൻഡ്സ് ഓണും ചെയ്തായിരുന്നു. ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് ഓണറിൻ്റെ വേറൊരു 7 സീരീസുള്ള ഫോണാണ്, 7A. ഇപ്പോൾ കയ്യിലിരിക്കുന്ന വേരിയൻ്റ് ഒരു ഇൻ്റർനാഷണൽ വേരിയൻ്റാണ് അല്ലെങ്കിൽ ചൈനീസ് വേരിയൻ്റാണ്. നമുക്ക് തന്ന റിവ്യൂ യൂണിറ്റ് ചൈനീസ് വേരിയൻ്റാണ്, ഇന്ത്യൻ റീറ്റെയിൽ ബോക്സ് അല്ല നമുക്ക് തന്നിരിക്കുന്നത്. പക്ഷേ നമ്മൾ ഡിവൈസ് അല്ലെങ്കിൽ മാറ്റങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പോൾ ഇത് നമ്മുടെ കയ്യിലിരിക്കുന്നത് ബ്ലാക്ക് വേരിയൻ്റാണ്. ഇതിനകത്ത് ബോക്സിനകത്ത് ഒന്നും തന്നെ എഴുതിയിട്ടില്ല. നമുക്ക് ബോക്സ് ഒന്ന് തുറന്നു നോക്കാം. തുറക്കുമ്പോൾ തന്നെ നമുക്ക് ഫീച്ചേഴ്സും പറയാം. ഇതിനകത്ത് വരുന്നത് 5.7 inches HD+ റെസൊല്യൂഷൻ ഡിസ്പ്ലേ ആണ്. 7C പോലെ തന്നെ HD+ ആണ്. പക്ഷേ സ്ക്രീൻ സൈസ് കുറച്ചും കൂടി ചെറുതാണ്, 5.7 inch ആണ്. പിന്നെ ഇതിൽ പ്രോസസ്സറിലും മാറ്റമുണ്ട്. ഇത് സ്നാപ്ഡ്രാഗണിൻ്റെ 430 ഒക്ടാകോർ ചിപ്സെറ്റാണ് വരുന്നത്. 7C ആണെങ്കിൽ 450 ആയിരുന്നു, ഇതിൽ 430 ആണ്. പക്ഷേ ക്യാമറയിൽ മാറ്റമില്ല. ഇതിലും ഡ്യുവൽ ക്യാമറയാണ് വരുന്നത്. 13 and 2 MP ക്യാമറയാണ് വരുന്നത്. ഫിംഗർ പ്രിൻറ് സ്കാനറും ഉണ്ട്. പിന്നെ പവർ ആൻഡ് വോളിയൂം കീസ് റൈറ്റ് സൈഡിലാണ് കൊടുത്തിരിക്കുന്നത്. താഴത്തെ പാനലിൽ മൈക്രോ USB ചാർജിങ് സ്ലോട്ടും സ്പീക്കർ യൂണിറ്റുമാണ് വരുന്നത്. ലെഫ്റ്റ് സൈഡിൽ സിം ട്രേ ആണ് വരുന്നത്. നമുക്ക് ഈ സിം ട്രേ ഒന്ന് തുറന്നു നോക്കാം. ഇതിനകത്ത് ഡെഡിക്കേറ്റഡ് സ്ലോട്ടാണോ എന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ കാണാൻ നിങ്ങൾക്ക് കാണാം, ഇതിനകത്ത് ഡെഡിക്കേറ്റഡ് സ്ലോട്ടാണ് വരുന്നത്. രണ്ട് സിം കാർഡ് സ്ലോട്ടും ഒരു SD കാർഡ് സ്ലോട്ടും ഇൻക്ലൂഡഡാണ്. അത് നല്ലൊരു ഫീച്ചറായിട്ട് നമുക്ക് വേണമെങ്കിൽ പറയാവുന്നതാണ്. പിന്നെ ഫ്രണ്ടിൽ വരുന്നത് 8 MP ക്യാമറയാണ്. വളരെ കോമ്പാക്റ്റായ ഫോണാണ്. കാരണം 5.7 inch സ്ക്രീൻ സൈസാണ്. 18:9 ആസ്പെക്ട് റേഷ്യോ ആണ് വരുന്നത്. 5.7 inches ആണ്. HD+ റെസൊല്യൂഷൻ ഡിസ്പ്ലേ ആണ് വരുന്നത്. ഇതിനകത്ത് 3 GB RAM 32 GB സ്റ്റോറേജുമാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ബോക്സ് നോക്കാം. ബോക്സിനകത്ത് സിം ഇജക്റ്റ് പിന്നും ഒരു ചാർജറും ഒരു ഡേറ്റ സിങ്കിങ് കേബിളുമാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഇത് ഇന്ത്യൻ ചാർജർ അല്ലാത്തതുകൊണ്ട് നമുക്കറിയില്ല എക്സാക്ട് ചാർജർ എങ്ങനെയാണ് ഇന്ത്യൻ റീറ്റെയിൽ യൂണിറ്റിൽ വരുന്നത്. നമുക്ക് ഐഡിയ ഇല്ല. അപ്പോൾ നമുക്ക് അതേക്കുറിച്ച് വിശദമായി പറയുന്നില്ല. അപ്പോൾ നമുക്ക് ഡിവൈസിലേക്ക് നോക്കാം. അപ്പോൾ ഇതാണ് ഓണർ 7A. ഒരു ബജറ്റ് ഓഫറിംഗ് ആണ്. അപ്പോൾ 5.7 inches സ്ക്രീൻ സൈസാണ്. ഇനി നമുക്ക് സെറ്റിംഗ്സ് പാനലിലൊന്ന് പോയി നോക്കാം. സെറ്റിംഗ്സിനകത്ത് എന്തൊക്കെയാണ് കൊടുത്തിരിക്കുന്നത് നോക്കാം. അപ്പോൾ ഇതാണ് സെറ്റിംഗ്സ് പാനലിൽ. നമ്മൾ EMUI ആണ്. EMUI നമ്മൾ ഒരുപാടധികം ഫോൺസിൽ കണ്ടിട്ടുണ്ട്. അതേ EMUI ആണ് ഇതിലും വരുന്നത്. സിസ്റ്റം സെറ്റിംഗ്സിൽ പോയി കഴിഞ്ഞാൽ എബൌട്ട് ഫോൺ എടുത്തു കഴിഞ്ഞാൽ ഓണർ 7A ബിൽഡ് നമ്പറും EMUI വേർഷൻ 8.0 ആണ് വരുന്നത്. ആൻഡ്രോയിഡ് വേർഷനും 8.0 ആണ്. പിന്നെ സ്നാപ്ഡ്രാഗണിൻ്റെ 430 ആണ്. നേരത്തെ പറഞ്ഞ പോലെ 3 GB RAM 32 GB സ്റ്റോറേജും ആണ് വരുന്നത്. സ്ക്രീൻ റെസൊല്യൂഷൻ വീണ്ടും പറയാണ്, 1440x720 ആണ്. HD+ ആണ് റെസൊല്യൂഷൻ വരുന്നത്. പിന്നെ ആൻഡ്രോയിഡ് സെക്യൂരിറ്റി പാച്ച് March 2018 വന്നിരിക്കുന്നത്. അപ്പോൾ UI നമ്മൾ കണ്ടു. UIനകത്ത് കുറച്ചധികം ആപ്സ് പ്രീ ഇൻസ്റ്റാൾഡ് ആണ് ഓണറിൻ്റെ വക തന്നെ. പിന്നെ ഡ്യുവൽ ക്യാമറയാണ് വരുന്നത്. 13 and 2 MP ഡ്യുവൽ ക്യാമറയാണ് വരുന്നത്. LED ഫ്ലാഷും ഇൻക്ലൂഡഡാണ്. ഒരു ഫിംഗർ പ്രിൻറ് സ്കാനറും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു മെറ്റൽ കൺസ്ട്രക്ഷൻ ആണ് കൊടുത്തിരിക്കുന്നത്. ബജറ്റ് ആണെങ്കിലും മെറ്റൽ കൺസ്ട്രക്ഷൻ ആണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു ഫീല് കിട്ടുന്ന ഒരു ഡിവൈസാണ്. ഇനി നമുക്ക് ക്യാമറ നോക്കാം. ഡ്യുവൽ ക്യാമറ സെറ്റപ്പിൽ എങ്ങനെ ഇരിക്കുന്ന ക്യാമറ നോക്കാം. അപ്പോൾ നേരത്തെ കണ്ട UI തന്നെയാണ് ഇതിലും വരുന്നത്. ചേഞ്ചസ് ഒന്നും തന്നെ ഇല്ല. കുറച്ച് ഫീച്ചേഴ്സ് അല്ലാണ്ട് ഫോട്ടോ മോഡ്, വീഡിയോ HDR മോഡ് ഉണ്ട്. വീഡിയോ റെസൊല്യൂഷനും 1080p റെസൊല്യൂഷൻ അല്ലെങ്കിൽ ഫുൾ HD റെസൊല്യൂഷൻ സപ്പോർട്ടഡ് ആണ്. 13 MP ക്യാമറയാണ്. ക്യാമറയിൽ പിന്നെ വൈഡ് അപ്പേർച്ചർ മോഡ് ഇൻക്ലൂഡഡ് ആണ്. നിങ്ങൾക്ക് ബൊക്കെ ഷോട്ട്സ് എടുക്കാൻ വേണ്ടിയിട്ട് വൈഡ് അപ്പേർച്ചർ മോഡ് ഇൻക്ലൂഡഡ് ആണ്. വൈഡ് അപ്പേർച്ചർ മോഡിൽ നമുക്ക് അപ്പേർച്ചർ വാല്യൂസ് ചേഞ്ച് ചെയ്യാവുന്ന ഓപ്ഷനുണ്ട്. അതായത് ബൊക്കേസ് നമുക്ക് എത്ര വേണം എന്നുള്ളത് നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതായിരുന്നു ക്യാമറ UI. നമുക്ക് ഇതിനടുത്ത് കുറച്ച് ക്യാമറ സാമ്പിൾസ് കാണാം. അപ്പോൾ ഇതൊക്കെയാണ് ഓണർ 7A എന്ന് അൺബോക്സ് ചെയ്തതിന് ശേഷം നമ്മളെടുത്ത സാമ്പിൾസ്. DTLI ക്യാമറയുടെ കുറിച്ചുള്ള പെർഫോമൻസ് നമ്മൾ ഡീറ്റെയിൽ റിവ്യൂ പോസ്റ്റ് ചെയ്യുമ്പോൾ അതിന് കൂടെ തന്നെ പറയുന്നതാണ്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ക്യാമറ പെർഫോമൻസ് വേണമെങ്കിൽ നമുക്ക് പറയാവുന്നതാണ്. പിന്നെ ഈ ഡിവൈസിൽ വരുന്നത് 3000 mAh കപ്പാസിറ്റിയാണ്. അപ്പോൾ 3000 mAh കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ നമുക്ക് കുഴപ്പമില്ലാത്ത ഒരു ദിവസമൊക്കെ ബാറ്ററി ലാസ്റ്റ് ചെയ്യുന്നതാണ് നമ്മുടെ ഒരു ധാരണ. ഇതും നമ്മൾ യൂസ് ചെയ്തതിന് ശേഷം പിന്നീട് നമുക്ക് പറയാവുന്നതാണ്. അപ്പോൾ ഇതായിരുന്നു ഓണർ 7A ഒരു അൺബോക്സിങ് ഹാൻഡ്സ് ഓണം. അപ്പോൾ ഈ ഇത് ഡിവൈസിൻ്റെ പ്രൈസിങ് നമുക്ക് ഇപ്പോൾ അറിയില്ല. ഇത് ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇതിൻ്റെ പ്രൈസിങ് അനൗൺസ് ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ ഡിവൈസ് അനൗൺസ് ചെയ്ത ഉടൻ തന്നെ നമ്മളിതിൻ്റെ കമൻറ്റ് സെക്ഷനിൽ പ്രൈസ് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഒരു ബജറ്റ് ഡിവൈസ് ആയത് കാരണം ഒരു നല്ല കോമ്പറ്റീറ്റീവ് പ്രൈസിങ്ങും എക്സ്പെക്റ്റ് ചെയ്യാവുന്നതാണ്.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മൾ കൂടുതൽ അൺബോക്സിങ്ങും റിവ്യൂവും ഹാൻഡ്സ് ഓൺ വീഡിയോസുമായിട്ട് വരുന്നതാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇടുമ്പോൾ തന്നെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പോൾ താങ്ക്സ് ഫോർ വാച്ചിങ് ദിസ് വീഡിയോ. ഹാവ് എ ഗ്രേറ്റ് ഡേ.